واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمة الله عليكم إذ كنتم أعداء فألف بين قلوبكم فأصبحتم بنعمته إخوانا وكنتم على شفا حفرة من النار فأنقذكم منها كذلك يبين الله لكم آياته لعلكم تهتدون صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവശക്തനായ സർവസൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റോരോരുത്തരെയും വളരെ സ്നേഹത്തോടെ ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഇഹലോകത്ത് ക്ഷേമൈശ്വര്യങ്ങൾ നിറഞ്ഞ ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതവും പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രീതിയും പരിശുദ്ധ സ്വർഗവും നേടിയെടുക്കാൻ സാധ്യമാവുക. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പരമാവധി തഖ്വ പുലർത്താൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. തഖ്വയോടുകൂടി ജീവിച്ച് പരലോക വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പിതാവ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് തൻ്റെ മക്കളെ മുഴുവൻ വിളിച്ചു വരുന്നു. എന്നിട്ട് കുറേ വടികൾ ഒന്നിച്ച് ചേർത്ത് വെച്ച് ഒരു വലിയ കെട്ടാക്കി അവരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പൊട്ടിക്കാൻ പറഞ്ഞു. ഒന്നിച്ച് പൊട്ടിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്നും ഓരോ വടിയെടുത്ത് കൊടുത്ത് പൊട്ടിക്കാൻ പറഞ്ഞു. എല്ലാവരും വളരെ സിമ്പിളായി അത് പൊട്ടിച്ചു. പറഞ്ഞു, ഇതുപോലെയാണ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ഒറ്റക്കൊറ്റക്കൊറ്റക്കായി കക്ഷി തിരിഞ്ഞ് വേറിട്ട് പോയാൽ നിങ്ങളെ തകർക്കാൻ ആർക്കും ഒരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ല. ഐകമത്യം മഹാബലം എന്നത് നമ്മൾ എത്രയോ തവണ കേട്ട് മനസ്സിൽ പതിഞ്ഞ ഒരു ആപ്തവാക്യമാണ്. അതേപോലെ ഒരു നാല് കാളകളുടെ കഥ പറയാറുണ്ട്. നാല് കാളകൾ ഒരു മൈതാനത്ത് മേയുന്നവരായിരുന്നു. അവരെ പിടിക്കാൻ വേണ്ടി ഒരു പുലി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. നാല് പേരും ഒരുമിച്ച് പുലിയെ നേരിടുമ്പോൾ പുലിക്ക് ഒരിക്കലും അവരെ ഒന്നും ചെയ്യാൻ കഴിയാറില്ല. ഒരിക്കൽ ഇവർ നാല് പേരും പിണങ്ങി നാല് ഭാഗത്തായി മേയാൻ തുടങ്ങി. പുലി വളരെ നിഷ്പ്രയാസം ഓരോരുത്തരെയും കശാപ്പ് ചെയ്തു എന്നതാണ് കഥ. അപ്പോൾ ഒന്നിച്ച് നിൽക്കുക എന്നത് വളരെ നമുക്ക് ശക്തി ഉണ്ടാകേണ്ടുന്ന, നമുക്ക് സ്വയം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന, ഈ ലോകത്ത് നമ്മൾ ആരൊക്കെയാണ് എന്ന് ജീവിക്കുമ്പോൾ നമുക്ക് തോന്നാനുതകുന്ന ഒരു വലിയ ഗുണമാണ് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നത്. പെരുന്നാളിന് ഒരു സുന്നി നേതാവിനെ, അഥവാ എ പി അബൂബക്കർ മുസ്ലിയാരെ അഭിമുഖം നടത്തുമ്പോൾ അദ്ദേഹം സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനം പറയുകയും അത് കേരളത്തിൽ പരക്കെ സ്വീകരിക്കപ്പെടുകയും അങ്ങനെ ഒരു ഐക്യ സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്. ഐക്യമുണ്ടാവുക എന്നത് സമുദായത്തിൻ്റെ ശക്തിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. സുന്നികൾ മാത്രമല്ല ഐക്യപ്പെടേണ്ടത്, എല്ലാവരും ഐക്യപ്പെടുക എന്നതാണ് വേണ്ടത്. ഇതര മതസ്ഥരോടുകൂടി ഇസ്ലാമിൻ്റെ സംഭാഷണ രീതി ഖുർആൻ പറയുന്നത്
യാ അഹ്ലുൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഉൻ ബൈനനാ വ ബൈനകും. അല്ലയോ വേദക്കാരായ ആളുകളെ, നിങ്ങൾ വരിക. ഇലാ കലിമത്തിൻ സവാ ഇ ബൈനനാ വ ബൈനകും അല്ല നഅബ്ദു ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ശൈആ വലാ തത്തഖിദ ബഅദുനാ ബഅദൻ അർബാബ മിൻ ദൂനില്ലാ. നിങ്ങളും ഞങ്ങളും നമ്മളും പരസ്പരം യോജിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട് അഹ്ലി കിതാബിനോട് പറയുന്നത്. അതിലേക്ക് നിങ്ങൾ വരൂ. നമ്മൾ പരസ്പരം വ്യത്യാസമുള്ള അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ അത് വളരെ കുറച്ചാണ്. നമ്മൾ തമ്മിൽ ഐക്യപ്പെടാനുള്ള കാരണങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എമ്പാടും കാരണങ്ങൾ അതിനാണുള്ളത്. മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട്, വേദക്കാരായ ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും വരെ നിങ്ങൾ നമ്മളും നിങ്ങളും തമ്മിൽ യോജിപ്പുള്ള കാര്യങ്ങളിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുന്ന ഒരു രീതി പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഖുർആൻ അവരോട് പറയുന്നുണ്ട്, യാ ബനൂ യാ ബനീ ഇസ്രായീൽ അദ്കുറൂ നിഅമത്തി അല്ലതീ അൻഅംതു അലൈക്കും വന്നി ഫദൽതു അലാ ആലമീൻ. ഔഫു ബി അഹ്ദി ഊഫി ബി അഹ്ദികും വയ്യായ ഫർഹബ വ ആമിനൂ ബിമാ അൻസൽതു മുസദ്ദിഖൻ ലിമാ മഅകും വലാ തകൂനു അവ്വല കാഫിരിൻ ബിഹി. നിങ്ങളുടെ കയ്യിലുള്ളതിനെ ശക്തിപ്പെടുത്തുന്ന സത്യപ്പെടുത്തുന്ന വേദവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനെ ആദ്യമായി നിരാകരിക്കുന്നവർ നിങ്ങൾ തന്നെ ആകാതിരിക്കുക. വേദക്കാരുടെ കയ്യിലുള്ള തൗറാത്തിനെയും ഇഞ്ചീലിനെയും അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ക്രക്സ് എന്താണോ അതേ ക്രക്സ് കൊണ്ടാണ് ഞാനും വന്നിട്ടുള്ളത്. നമ്മളെല്ലാം ഏകനായ ദൈവത്തെ അംഗീകരിക്കുന്നവരാണ്. ആ ഏകനായ ദൈവത്തിൽ മറ്റ് പങ്കാളികൾ ചേർക്കാൻ പാടില്ല. ഇങ്ങനെ ആ ഇബ്രാഹീമി മില്ലത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും ഞങ്ങളും നമ്മളും ഒക്കെ. അതുകൊണ്ട് അതിലേക്ക് വരൂ, നിങ്ങൾ തന്നെ അതിനെ നിഷേധിക്കുന്നവരാകാതിരിക്കൂ എന്ന് അഹ്ലു കിതാബിനോടുകൂടി അവരോട് പോലും പറയുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ അനൈക്യത്തോടുകൂടി നിലനിൽക്കാൻ എന്ത് ന്യായമാണുള്ളത്? എങ്ങനെയാണ് നമുക്കിങ്ങനെ അനൈക്യപ്പെടാൻ സാധ്യമാകുന്നത്? ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാത്തതുകൊണ്ടാണ്. അത് നമ്മൾ വേറെ പിന്നീട് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സംഘടനകൾ ഐക്യപ്പെടാൻ തീരുമാനിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഐക്യപ്പെടാനുള്ള കാരണങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം സംഘടനകൾക്കകത്ത് ഐക്യപ്പെടാനുള്ള കാരണമാണ് എമ്പാടുമുള്ളത്. 1000 കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ 10 or 15 കാര്യം മാത്രമേ നമ്മൾ ഭിന്നിച്ച് നിൽക്കാനുള്ള കാരണമായി ഉള്ളൂ. എന്നിട്ട് അതിനെ മാത്രം എടുത്തു പറയുകയും അതുമാത്രം പൊലിപ്പിച്ച് കാണിക്കുകയും എന്നിട്ട് നമുക്ക് തമ്മിലുള്ള നമുക്കിടയിലുള്ള ഈ അനൈക്യത്തെയും ഛിദ്രതയെയും പൊലിപ്പിച്ചു നിർത്തുകയും കത്തിച്ചു നിർത്തുകയും ചെയ്യുക എന്നത് ആരുടെയൊക്കെയോ എന്തിൻ്റെയൊക്കെയോ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരേ അള്ളാഹുവിലാണ് എല്ലാ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. ഏത് സംഘടനക്കാരായാലും ശരി, ആ അള്ളാഹുവിൽ പങ്കു ചേർക്കണമെന്ന ഒരാഗ്രഹവും അവർക്കില്ല. അതിൽ അവരുടെ നിലപാടുകൾ ചില വ്യത്യാസങ്ങളുണ്ട്. അത് സ്നേഹമിശ്രിതമായ രൂപത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാകാത്ത പ്രശ്നമല്ല എന്ന് മാത്രമല്ല, അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അംഗീകരിക്കുവാനും സഹിഷ്ണുത വെച്ച് പുലർത്തുവാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യർ മാനവികതയുടെ ഉയർച്ചയിലേക്ക് വരുന്നത്. അവരാണ് യഥാർത്ഥ ഇസ്ലാമിനെ മനസ്സിലാക്കിയവർ, ഇസ്ലാമിനെ ഉൾക്കൊണ്ടവർ അവരാണ്. അല്ലാഹു സുബ്ഹാനഹു വതാല മദീനക്കാരായ ആളുകൾ ഔസ് ഖസ്റജ് ഗോത്രങ്ങളായി മാറി നിന്നിരുന്ന അവരെ അല്ലാഹു സുബ്ഹാനഹു വതാല ഒരുമിച്ച് ചേർത്തതിൻ്റെ ഭാഗമാണ് നാം തുടക്കത്തിൽ ഓതിയത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ. കഴിഞ്ഞ ആഴ്ചയും നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ പാശം ചില മലയാള വാക്കുകൾ ഇതുപോലെയുള്ള ഖുർആൻ തർജ്ജമയിൽ മാത്രമേ നമ്മൾ കാണൂ. അതിൽ പെട്ട ഒന്നാണ് ഈ പാശം. അധികം നമ്മൾ കാണാറില്ല. ഈ പാശം എന്ന മലയാള വാക്കിനർത്ഥം കയറ് എന്ന്. ഹബിലി എന്നാൽ നമ്മൾ സ്കൂളിൽ മദ്രസയിലൊക്കെ ചെറിയ ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാറുള്ളതാണ്. ഹ പഠിപ്പിക്കുമ്പോൾ ഹബിലുൻ കയറ്, കയറെന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ഇവിടെ അള്ളാഹുവിൻ്റെ കയറിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞ ഉദ്ദേശം അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കുക എന്നാണ്. എന്താ അള്ളാഹുവിൻ്റെ കയർ? അള്ളാഹുവിൻ്റെ ദീൻ.
നിങ്ങൾ അള്ളാഹുവിൻ്റെ കയറിനെ മുറുകെ പിടിക്കുക. വലാ തഫറഖു, നിങ്ങൾ ഒരിക്കലും അതിൽ ഭിന്നിക്കരുത്. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കുക. ഇദ് കുന്തും അഅ്ദാ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. നിങ്ങൾ വിഭാഗീയമായി മാറി നിന്നുകൊണ്ട് പരസ്പരം പടപുരുതുകയായിരുന്നു, പരസ്പരം ചേരുതിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊലവിളിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ നിങ്ങൾ നടത്തിയിരുന്നു. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുന്തും അഅ്ദാ ഫഅല്ലഫ ബൈന ഖുലൂബികും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹു ഐക്യമുണ്ടാക്കി, ചേർച്ചയുണ്ടാക്കി. നിങ്ങളിൽ പരസ്പരം ചേർന്ന് നിൽക്കുവാനുള്ള മാനസികാവസ്ഥ അള്ളാഹു ഉണ്ടാക്കി. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, താങ്കൾ ഈ ലോകത്തുള്ള മുഴുവൻ സമ്പത്തും ചെലവഴിച്ചാലും അവരുടെ മനസ്സുകളെ ഇണക്കാൻ, അവരിൽ ഐക്യമുണ്ടാക്കാൻ താങ്കൾക്ക് സാധ്യമാകുമായിരുന്നില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മനസ്സിനെ ഇണക്കി, അവർ പരസ്പരം ഐക്യമുണ്ടാക്കി. അങ്ങനെ അവൻ നിങ്ങളെ സഹോദരന്മാരാക്കി മാറ്റി. നിങ്ങൾ ഒരു തീക്കുണ്ടാലത്തിന്റെ വക്കീലായിരുന്നു. നിങ്ങൾ പരസ്പരം ഭിന്നിച്ചു നിൽക്കുമ്പോൾ നിങ്ങളെന്തോ മഹാസംഭവമാണ് എന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെക്കുറിച്ച് അങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. നിങ്ങൾ പരസ്പരം ഭിന്നിച്ച് കലഹിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തി വിജയിക്കാൻ വേണ്ടി ശ്രമിച്ച് മറ്റുള്ളവരെ മോശമായി കാണിക്കാൻ വേണ്ടി തങ്ങളുടെ മുഴുവൻ ഊർജവും ചെലവഴിച്ച് അവർ കാഫിറുകളാണ്, അവർ മുശ്രിക്കുകളാണ്, അവർ കുപൂരികളാണ്, അവർ മതരാഷ്ട്രവാദികളാണ്, അവർ അങ്ങനെയാണ്, ഇവർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ആക്ഷേപസ്വരങ്ങൾ നടത്തിക്കൊണ്ട്, ആക്ഷേപ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാറി മാറി കക്ഷികളായി ഭിന്നിച്ചു നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളെന്തോ ദീനിന് മഹാസേവനം ചെയ്യുകയാണ് എന്നാണോ? എങ്കിൽ നിങ്ങൾ മഹാ അഗ്നികുണ്ഡത്തിൻ്റെ വക്കീലായിരുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ പരസ്പരം ഇഴുകിച്ചേരുമ്പോഴാണ് നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഫഅസ്ബഹ്തും ബിനിഅമതിഹി വഅഖുതും അലാ ശഫാ ഹഫ്രതി മിന്നാർ ഫഅൻഖദകും മിൻഹാ കദാലിക യുബയ്യിനുല്ലാഹു ലകും ആയാതിഹി ലഅല്ലകും തഹ്തദൂൻ. ഇപ്രകാരമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആയത്തുകളെ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്, നിങ്ങൾ സന്മാർഗചാരികളാകാൻ. ഇതൊക്കെ ഓരോ പദപ്രയോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് നടത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തന്നെ ധാരാളം പാഠങ്ങളുണ്ട്. ഭിന്നിച്ച് നിൽക്കുന്നിടത്തല്ല ഗുണമുള്ളത്, ഒരുമിച്ച് നിൽക്കുന്നിടത്താണ്, ചേർന്ന് നിൽക്കുന്നിടത്താണ് ഗുണമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഒരു ഒറ്റ ശരീരമാണ്, ഒരു ഏകഗാത്രമാണ്, അതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെയാണ്. ഒരിക്കൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്, വേഗം പറഞ്ഞു പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലിരിക്കുമ്പോൾ നബി പറഞ്ഞു, സ്വർഗം നിർബന്ധമായി കിട്ടുന്ന ഒരാൾ ഇങ്ങോട്ട് വരും. അങ്ങനെ മൂന്ന് സന്ദർഭത്തിൽ പറഞ്ഞപ്പോഴും അങ്ങോട്ട് കടന്നു വന്നത് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പഠിക്കാൻ വേണ്ടി അമർ ബില്ലാസ് റളിയല്ലാഹു അൻഹു പോയി, പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തോട് അത് പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, അതാണ് നമ്മുടെ വിഷയത്തിൻ്റെ പ്രധാനം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ ഒരുപാട് ആരാധനാകർമ്മങ്ങളോ നിങ്ങളെക്കാൾ വ്യത്യസ്തമായി എന്തോ സംഭവമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ലോകത്തെ എല്ലാ മുസ്ലിങ്ങളോടും എനിക്ക് ഉള്ളിൽ അങ്ങേയറ്റത്തെ സ്നേഹമാണ്, എല്ലാ മുസ്ലിങ്ങളോടും, മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന മുഴുവൻ ആളുകളോടും. അവർ എൻ്റെ പാർട്ടിക്കാരാണോ, എൻ്റെ സംഘടനക്കാരാണോ, ഞാൻ ചിന്തിക്കുന്നത് പോലെ മാത്രം ചിന്തിക്കുന്നവരാണോ, അതിനപ്പുറത്തേക്കുള്ള ചിന്ത സാധ്യമല്ല എന്ന തെറ്റിദ്ധാരണയൊന്നും എൻ്റെ പക്ഷത്തില്ല. ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. എത്ര എത്ര ഇസ്ലാമിക പണ്ഡിതന്മാർ, ഷാഫിഈ റഹ്മഹുല്ലാഹ്, ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ലാഹ്, രണ്ട് മഹാരഥന്മാരായ രണ്ട് മഹാദീപസ്തംഭങ്ങളാണ് മദ്ഹബിൻ്റെ ഇമാമുകൾ. അവർ രണ്ടുപേരും പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു, പക്ഷെ അവരങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയാൻ കഴിയില്ല, കാരണം അബൂ ഹനീഫ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഷാഫി ഇമാമ ജനിച്ചിട്ട് പോലുമില്ല. ഇമാം അബൂ ഹനീഫ മരിക്കുന്ന വർഷത്തിലാണ് ഇമാം ഷാഫിഈ റഹ്മഹുല്ലാഹ് ജനിക്കുന്നത്. പക്ഷേ ഇമാം ഷാഫിഈ റഹ്മഹുല്ലാഹ് അബൂ ഹനീഫ റഹ്മഹുല്ലാഹയോട് എത്ര
എത്രമാത്രം ആദരവ് വെച്ച് പുലർത്തിയിരുന്നു എന്നതിൻ്റെയൊക്കെ കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പക്ഷേ അത് വരുന്നുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് പറയാം. ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അവർ പരസ്പരം കാഫിറാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ല, അവർ പരസ്പരം മുശ്രിക്കാരോപണങ്ങൾ നടത്തിയിരുന്നില്ല, അവർ പരസ്പരം സ്നേഹിക്കുവാനോ ബഹുമാനിക്കുവാനോ പരസ്പരം കല്യാണങ്ങൾ പങ്കെടുക്കുവാനോ അല്ലെങ്കിൽ സലാം പറയുവാൻ പാടില്ല എന്ന് മദ്രസ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ ചിലരോട് സലാം പറയാൻ പാടില്ല എന്ന് മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടായി പഠിക്കേണ്ടതാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ പ്രവർത്തിച്ചിട്ടുണ്ടാവുക? അതൊക്കെ വളരെ ആഴത്തിൽ പഠിക്കുകയാണെങ്കിൽ അതിൽ പല കറുത്ത കൈകളുടെയും ഒരുപക്ഷെ ലക്ഷണങ്ങൾ നമുക്ക് അവരുടെ പങ്കൊരുപക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം നിലവിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കെങ്ങനെ ഐക്യപ്പെടാൻ കഴിയും എന്ന ചിന്ത മുസ്ലിം സമൂഹത്തിലാകമാനം വളർന്ന് പടർന്നു വരേണ്ടതാണ്. അതിന് തടസ്സമായി നിൽക്കുന്ന നേതാക്കന്മാരിലെ ചിലരുണ്ടെങ്കിൽ അവരെ അതിന് അനുവദിക്കാത്ത വിധം അണികളുടെ ആവശ്യമായി ഇത് മാറാൻ സാധ്യമായാൽ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ഐക്യപ്പെടുകയും പരസ്പരം ചേർന്ന് നിൽക്കുകയും ചെയ്യുക എന്നത് അണികളുടെ ആവശ്യമായി താഴെക്കടയിൽ നിന്ന് ഉയർന്നു വരണം. അല്ലാതെ നിലനിൽക്കാൻ തങ്ങളുടെ നേതൃസ്ഥാനം നിലനിൽക്കുകയില്ല എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതിന് തടസ്സം നിൽക്കുന്ന ആളുകളൊക്കെ എങ്ങനെ ഇറങ്ങി വരും? എ പി അബൂക്കർ മുസ്ലിയ ഐക്യാഹ്വാനം നടത്തുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അത് അംഗീകരിക്കുകയും അങ്ങനെ ഐക്യത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരികയും ചെയ്യുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഐക്യപ്പെടുകയാണ് വേണ്ടത്. എന്ന് മാത്രമല്ല, ഏക സിവിൽ കോഡ് പ്രശ്നത്തിൽ ഒരുമിച്ച് മുസ്ലിം സംഘടനകൾ യോഗം ചേരുകയും എന്നിട്ട് അതിൽ ഏകരൂപത്തിലുള്ള ഐക്യകണ്ഠേനയുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയും മുസ്ലിങ്ങളുടെ ഇസ്സത്ത് ആർക്കു മുൻപിലും പണയം വെക്കുകയില്ല, ആരും വെച്ചു നീട്ടുന്ന ട്രാപ്പുകളിൽ മുസ്ലിങ്ങൾ കുടുങ്ങുകയില്ല, ഇതൊരു മുസ്ലിം പ്രശ്നമായി മാത്രം ഉയർത്തിക്കൊണ്ടുവരാൻ ഒരാളെയും അനുവദിക്കുകയുമില്ല, എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പോരാട്ടം നടത്തുമെന്ന് തീരുമാനിക്കുകയും അത് പാണക്കാട് തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തതൊക്കെ വളരെ കൺകുളിർമയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി മുസ്ലിം സമൂഹത്തിന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് നോക്കിക്കാണാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഭാവിയിലും അങ്ങനെ ഉണ്ടാകട്ടെ എന്നാണ് നാം ആഗ്രഹിക്കേണ്ടത്. നമ്മൾ പറഞ്ഞല്ലോ, മുസ്ലിങ്ങൾ ഒരൊറ്റ ശരീരമാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുന്യാനുൻ മർസൂസ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുക. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവരെയാണ് അല്ലാഹുവിന് ഇഷ്ടം. എപ്രകാരം? സഫ്ഫൻ, അണിയണിയായി നിന്നുകൊണ്ട്. ഭദ്രമായ ശക്തമായ ഒരു കോട്ട പോലെ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങനെ ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. കലഹിച്ചു പോയി ഒരു വിഭാഗം അങ്ങോട്ട് തിരിഞ്ഞു നിന്ന്, വേറൊരു വിഭാഗം ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന്, വേറൊരാൾ ഞങ്ങൾ മാത്രമാണ് ശരി എന്ന അർത്ഥത്തിൽ ഉയർന്നു നിന്ന്, അങ്ങനെയൊന്നുമല്ല. അതൊന്നുമല്ല അള്ളാഹുവിന് ഇഷ്ടം. ഇസ്ലാം മാത്രമാണ് ശരി, അതിൽ നമുക്ക് സംശയമൊന്നുമില്ല. അതിനകത്ത് തന്നെ വ്യത്യസ്തമായ ചിന്താധാരകൾ സാധ്യമാണ്. ഉദാഹരണങ്ങൾ നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഒരിക്കൽ അഹ്സാബ് യുദ്ധം എത്രമാത്രം സങ്കീർണമായിരുന്നു അഹ്സാബ് യുദ്ധം, അതിൻ്റെ ആ ചരിത്ര പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് കേൾക്കാൻ. അത് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. അഹ്സാബ് യുദ്ധം കഴിഞ്ഞുകൊണ്ട് എല്ലാവരും ആശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞിട്ടില്ല, യുദ്ധം കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട. ബനു ഖുറൈലയെ പാഠം പഠിപ്പിച്ചതിന് ശേഷമല്ലാതെ ആരും യുദ്ധത്തിൽ നിന്ന് മോചിതമായി എന്ന് പറയേണ്ട. അതുകൊണ്ട് നിങ്ങൾ ഉടനെ ബനു ഖുറൈലയിലേക്ക് പോവുക, അവിടെ എത്തിയിട്ടല്ലാതെ നിങ്ങൾ അസംസ്കരിക്കാൻ പാടില്ല, പെട്ടെന്ന് പോവുക എന്നാണ് എൻ്റെ അർത്ഥം. അവിടെ എത്തിയിട്ടല്ലാതെ നിങ്ങൾ അസംസ്കരിക്കരുത്. അങ്ങനെ അവർ യാത്ര തുടർന്നു, അസറ ആകാൻ പോകുന്നു. കുറേ ആളുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ വേഗം പോകാൻ വേണ്ടി പറഞ്ഞതാണ്, അതുകൊണ്ട് അസർ ഖളാ ആക്കണമെന്നാ പറഞ്ഞതിന് അർത്ഥമല്ല. വേഗം പോയി അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്, വേഗം അവിടെ എത്തിയിട്ട് അസറ സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പം അസർ ഖളാ ആകാൻ പോകുന്നു. ഇപ്പം നമ്മൾ കാര്യങ്ങളെ കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് വേഗം അസർ നമസ്കരിക്കുകയും എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ എത്തുകയുമാണ് ചെയ്യേണ്ടത് എന്നൊരു വിഭാഗം പറഞ്ഞു. മറ്റു വിഭാഗം പറഞ്ഞു, നബി എന്താ പറഞ്ഞു, അവിടെ എത്തിയിട്ടല്ല അവസരം സ്വീകരിക്കാൻ പാടില്ല എന്നല്ലേ? നമ്മൾ അവിടെ എത്തിയിട്ടല്ല അവസരം സ്വീകരിക്കണ്ട, കഥായ പോയിക്കോട്ടെ, നബിയല്ലേ പറഞ്ഞത്, നമ്മളൊന്നുമല്ലല്ലോ. കഥാ ആയാൽ കഥായിക്കോട്ടെ, അവിടെ എത്തിയിട്ട് നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. രണ്ടാമത്തെ വിഭാഗം അങ്ങനെ തീരുമാനിച്ചു. ഒരു വിഭാഗം ഇവിടെ നമസ്കരിച്ചു, രണ്ടാമത്തെ വിഭാഗം അവിടെ പോയിട്ട് നമസ്കരിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് ഇവർ പറഞ്ഞു, നബി ചിരിക്കുകയാണ് ചെയ്തത്, നിങ്ങൾ രണ്ടു കൂട്ടരും ചെയ്തത് ശരിയാണ്, മറ്റവർ കാഫിറാണ്, ഇവർ മുശ്രിക്കാണ്, ഇവർ അങ്ങനെയാണ്, ഇതൊന്നുമല്ല നബി പറഞ്ഞത്. ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ടെക്സ്റ്റുകളെ വായിക്കുന്നിടത്ത് വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ വായിക്കുന്ന ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് പരസ്പരം ശത്രുതക്കും കലഹത്തിനും കാരണമാകുന്നത് എങ്ങനെ എന്നത് മാത്രമാണ് ഈ ആധുനിക കാലത്തിൻ്റെ പ്രശ്നം. അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള സമൂഹമുണ്ടെങ്കിൽ അവർ ജീർണിച്ച അധമമായ സമൂഹമാണെന്നാണ് അർത്ഥം. അവർ ചിന്തിക്കാത്തവരാണ്, അവർ വായിക്കാത്തവരാണ്, അവർ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തവരാണ്. അത് ജീവനില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ അടയാളമാണ്. ജീവനുള്ള, ചിന്തിക്കുന്ന, ചലനാത്മകമായ ഒരു സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ പരസ്പരം ഉൾക്കൊള്ളുവാനുള്ള, പരസ്പരം മനസ്സിലാക്കുവാനുള്ള, പരസ്പരം അംഗീകരിക്കുവാനുള്ള, സഹിഷ്ണുതയോടെ സമീപിക്കുവാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഉയരുക എന്നതാണ് യഥാർത്ഥ ഇസ്ലാം. അല്ലാതെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റി എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരാക്കുക എന്നതല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നതിനകത്ത് നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ, പിന്നെ ബാക്കി കാര്യങ്ങൾ അന്ന് തീരുമാനിക്കട്ടെ. ചില ആളുകളെ പോലെ നമ്മളെന്തിനായി സ്വർഗത്തിൽ കടക്കുന്നവരുടെ ലിസ്റ്റുമായി നടക്കുന്നത്, അയാൾ സ്വർഗത്തിലല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിലേക്കില്ല, ഇയാൾ ഈ സ്വർഗത്തിൽ ആര് എന്ന് തീരുമാനിക്കേണ്ട മനുഷ്യന്മാരെ പണിയല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചോളും. മൂസ നബി അലൈഹി ഇസ്ലാമിയോട് പ്രബോധനത്തിന്റെ ഒരു ഘട്ടത്തിൽ ബനു ഇസ്രായേലിലെ ആളുകൾ ചോദിച്ചു, മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ, അപ്പൊ ഞങ്ങളുടെ പൂർവ്വപിതാക്കളുടെ അവസ്ഥ എന്താ, എന്താ നീ പറയുന്നത്? അദ്ദേഹത്തെ ട്രാപ്പിലാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. പക്ഷേ അതിന് അദ്ദേഹം വളരെ സമർത്ഥമായി മറുപടി പറഞ്ഞു, അത് അള്ളാഹുവിനെ നന്നായിട്ട് അറിയാം, അള്ളാഹുവിനോട് തെറ്റും പറ്റൂല, അത് അവൻ തീരുമാനിച്ചോളും. നമ്മൾ എന്തിനാ ഇതും പെർക്കൊക്കെ സ്വർഗം പെർക്കൊക്കെ നരകം തീരുമാനിക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ 10 ആളുകൾക്ക്, അശറത്തുൽ മുബശ്ശിരീൻ എന്ന് പറയുന്ന 10 ആളുകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരെയും ഈ 10 ആളുകളെയും നിർബന്ധമായും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറയാം നമുക്ക്. അതല്ലാത്ത ഒരാളുടെ കാര്യത്തിലും സ്വർഗത്തിൽ നമ്മൾ വാഗ്ദാനം നൽകാൻ നിൽക്കണ്ട. നരകത്തെക്കുറിച്ച് ഇന്ന ആളുകളൊക്കെ നരകത്തിലാന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊന്നുമല്ല നമ്മുടെ പണി, അതൊക്കെ അള്ളാഹു ചെയ്തുകൊള്ളും. നമ്മൾ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക, എന്നിട്ട് ആളുകൾക്കിടയിൽ കലഹമുണ്ടാക്കാൻ വേണ്ടി അവർ സ്വർഗം ഇവർ നരകം ഇതൊക്കെ പറഞ്ഞുകൊണ്ട്, അവർ കാഫിർ ഇവർ മുശ്രിക്ക്, രണ്ടാളുകൾ കാഫിർ എന്ന് വിളിച്ചാൽ അതിൽ ഒരാൾ എന്തായാലും കാഫിറാണ്, ഒന്നുകിൽ വിളിച്ചവൻ കാഫിറാണ് അല്ലെങ്കിൽ വിളിക്കപ്പെട്ടവൻ കാഫിറാണ്. എന്തിനാണ് അനാവശ്യമായി ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്? അപ്പോൾ ഇസ്ലാം ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ ഒന്നിച്ചു നിൽക്കുന്നതിനെയാണ്. സത്യവിശ്വാസികൾ എന്ന് പറയുന്നത്, മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒരൊറ്റ ശരീരം പോലെയാണ്. ആ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഒരസുഖം ബാധിച്ചാൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളും അതിൻ്റെ വേദനയിൽ പങ്കുചേരും. ഉറക്കമൊഴിച്ചുകൊണ്ടും പനി പിടിച്ചുകൊണ്ടുമൊക്കെ ശരീരം മുഴുവൻ അതിൽ പങ്കുചേരും. ശരീരം മുഴുവൻ ആ വേദനയിൽ പങ്കുചേരും. നമ്മുടെ കണ്ണ്, കയ്യിന് വേദന ഉണ്ടായാൽ കണ്ണ് കരയുന്നത് കണ്ണിന് വേദനിച്ചതുകൊണ്ടല്ല, കയ്യിൻ്റെ വേദനയിൽ കണ്ണ് പങ്കുചേരുകയാണ്. ഇങ്ങനെയാണ് മുസ്ലിം സമൂഹം. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ അതെല്ലാവരുടെയും വിഷമമാണ് ആയിരിക്കണം. ആർക്കെങ്കിലും സന്തോഷമുണ്ടാകുമ്പോൾ അതെല്ലാവരുടെയും സന്തോഷവുമായിരിക്കണം. ഇതാണ് ഇസ്ലാം, അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അലൈക്കും ബിൽ ജമാഅ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്, നിങ്ങളെ ഞാൻ ഒരുമിച്ച് ചേരുന്നതിനെ, ഒന്നിച്ച് നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. വഇയാക്കും ബിൽ ഫിർ വൽ ഫിർഖ, നിങ്ങൾ കക്ഷികളായി തീരുന്നതിനെ സൂക്ഷിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, കക്ഷികളായി തീർന്ന സമൂഹങ്ങൾക്ക് സംഭവിച്ചു പോയ അധപ്പതനത്തിൻ്റെ കഥകൾ ചരിത്രത്തിലുടനീളം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതിലേറ്റവും ഉജ്ജ്വലമായ ചരിത്രം എന്ന് പറയുന്നത് മുസ്ലിം സ്പെയിനിൻ്റെ ചരിത്രമാണ്. മുസ്ലിം സ്പെയിൻ യൂറോപ്പിലേക്ക് ഇസ്ലാം കടന്നു വന്ന് ലോകത്തെ ഗ്രാനഡ, ഒരു വലിയ കൊർദോവ യൂണിവേഴ്സിറ്റിയായി, ഒരു വലിയ സംസ്കാരത്തിൻ്റെ, ഇസ്ലാമിക നാഗരികതയുടെ വലിയ അടയാളമായി വളർന്നു വന്ന ഗ്രാനഡ, മുസ്ലിം സ്പെയിൻ.
അത് തകർന്ന് തരിപ്പണമായ അടുത്ത് അവിടെയുള്ള പണ്ഡിതന്മാർക്കിടയിലുള്ള അനൈക്യവും അസ്വാരസ്യങ്ങളും വളരെ വലിയ കാരണമായിരുന്നു എന്നത് ചരിത്രമാണ്. അതുകൊണ്ട് നമ്മൾ തകർന്നു പോകാൻ, നശിച്ചു പോകാൻ അത് കാരണമാകും. അതുകൊണ്ട് നിങ്ങളെ ഐക്യത്തോടു കൂടി നിൽക്കാൻ വേണ്ടി ഞാൻ ഉപദേശിക്കുന്നു. നിങ്ങൾ കക്ഷികളായി തീരുന്നതിനെ നിങ്ങളോട് വിലക്കുകയും ചെയ്യുന്നു എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അന്നല്ലാഹ യർദാ ലക്കും സലാഹൻ വ യുക്രിഹു ലക്കും സലാഹൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. നിങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് അല്ലാഹു ആഗ്രഹിക്കുന്നു. അത് നിങ്ങളിൽ ഉണ്ടാകുന്നത് അല്ലാഹു ഇഷ്ടപ്പെടുന്നു. വയുഗ്രഹിലക്കും സലാസൻ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല, അല്ലാഹു അത് വെറുക്കുന്നു. ആ മൂന്ന് കാര്യം ഫയർദാലക്കും സലാസൻ, നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അല്ലാഹു ആഗ്രഹിക്കുന്ന, നിങ്ങളിൽ അല്ലാഹു തൃപ്തിപ്പെടുന്ന മൂന്ന് കാര്യം എന്താ? അൻ തഅബ്ദൂഹു വലാ തുശ്രിക്കു ബിഹി ശൈആ, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവനിൽ യാതൊന്നിനെയും പങ്കാളികളെ കൽപ്പിക്കാതിരിക്കുക. നിങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കയറിനെ മുറുകെ പിടിക്കുക, അള്ളാഹുവിൻ്റെ ദുനിയെ മുറുകെ പിടിക്കുക. മൂന്നാമത്തേത് വലാത്ത തഫറഖൂ, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കാതിരിക്കുക, നിങ്ങൾ കക്ഷികളായി തീരാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക് വെറുക്കുന്നു. നിങ്ങൾ ഒന്നിച്ചു നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുക, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ഇസ്ലാം അതിഗുരുതരമായ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു. ഇസ്ലാം എന്നല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പലതരത്തിലുള്ള പ്രയാസങ്ങളിലേക്ക് എടുത്തു ചാടാൻ വേണ്ടി പോവുകയാണ്. 2024 തെരഞ്ഞെടുപ്പ്, അതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഒക്കെ വളരെ ഡെമോക്രസിൻ്റെ വാള് പോലെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ബോധമുണ്ടായിട്ടില്ല. നാം കൈകെട്ടുന്നതിനെക്കുറിച്ചും കുനോത്തോതുന്നതിനെക്കുറിച്ചും മറ്റുള്ളവരെ എന്തൊക്കെയോ ചെയ്യുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ട് നാം പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ബോധമുണ്ടായിട്ടില്ല. പക്ഷേ ശുഭലക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നാം പറഞ്ഞു വന്നത്. ഇത് കത്തിച്ചു നിർത്താൻ, ഇതിനെ ഹോട്ടായി നിലനിർത്തുവാൻ, ഈ ചിന്തയെ വളർത്തുവാൻ, അത് മുസ്ലിം സംഘടന മറ്റ് മുസ്ലിം സംഘടനകളിലേക്ക് കൂടി വ്യാപിക്കുന്ന തരത്തിൽ, വളരുന്ന തരത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനെ വളർത്തുവാനുമുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നടക്കേണ്ടത്. അങ്ങനെ മുസ്ലിം സമൂഹം ഒന്നായി ഒറ്റക്കെട്ടായി അവർ നേരിടുന്ന പ്രശ്നങ്ങളെ ഒരുമിച്ച് നിന്നുകൊണ്ട് നേരിടാൻ ശ്രമിച്ചാൽ, ഇന്ത്യയിൽ ഏതാണ്ട് 30 കോടിയിലധികം മുസ്ലിങ്ങളുണ്ട്. ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ചെറിയ സംഖ്യയല്ല. കേരളത്തിൽ 75 ലക്ഷത്തിലധികം 80 ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്. അവരൊന്നിച്ച് നിന്നാൽ അതൊരു മഹാശക്തിയാണ്, അതൊരു അവരൊരു വലിയ സമ്മർദ്ദ ശക്തിയായി ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊണ്ടും പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ നിലനിൽക്കാൻ സാധ്യമായാൽ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ നിലനിൽപ്പ്, പ്രത്യേകിച്ച് ഇസ്ലാമോ ഫോബിയ വളർത്തുന്ന കാര്യത്തിലെങ്കിലും, നമുക്കെതിരെ ഒരു സമൂഹം മുഴുവൻ ഒന്നിച്ച് നമുക്കെതിരെ തിരിയുമ്പോൾ, അത് നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ സർവാംഗീകൃതമായ ഒരു സാഹചര്യം യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ, നമ്മിലെ ആളുകൾ നമ്മുടെ പാർട്ടി എന്തു പറഞ്ഞോ, നമ്മൾ വിചാരിക്കുന്ന ആ സംഘം എന്തു പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വിലപാടില്ലാത്ത അഴകുഴമ്പൻ സമീപനവുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞത് ഈ വിഭാഗം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരെ കൊണ്ടും അവരുടെ ഇസ്ലാമോ ഫോബിയ മാറ്റിയെടുപ്പിക്കുവാൻ നമുക്ക് സാധ്യമാകും. പക്ഷേ നമ്മൾ ആർത്ഥത്തിലേക്ക് ചിന്തിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ അത് ഒന്ന്, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, അവനൊരു പങ്കാളികളെ കൽപ്പിക്കാതിരിക്കുക. രണ്ടാമത്തത് ഒരുമിച്ച് ചേർന്ന് അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ നിങ്ങൾ പരസ്പരം ഭിന്നിക്കാതിരിക്കുക. വ യുക്രിഹുലക്കും സലാത്തൻ, അവൻ നിങ്ങൾക്ക് വെറുക്കുന്ന മൂന്ന് കാര്യം, ഖീലാ വഖാല, അവിടെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇത്രേ, ഇവിടെ ഇങ്ങനെ പറഞ്ഞു ഇത്രേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടതും കേട്ടതൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ കസ്രത്തു സുആൽ, ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കുക. ഈ അന്വേഷണാത്മകമായ ചോദ്യങ്ങളല്ല, എങ്ങനെയാണ് ഒരു കുതന്ത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കുതർക്കങ്ങൾ ഉയർത്തുക, അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വെറുതെ പല ചോദ്യങ്ങൾ ചോദിക്കുക, അത് അല്ലാഹു ഇഷ്ടപ്പെടാൻ. വ ഇദാഅത്തുൽ മാൽ, ധനം അനാവശ്യമായി ദൂർത്തടിക്കുക, ധനം നശിപ്പിക്കുക. ഈ മൂന്നും അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന ഹദീസ്.
പറഞ്ഞു വന്നത് ഈ അള്ളാഹു തൃപ്തിപ്പെട്ട ഈ കാര്യത്തിൽ നമ്മൾ ഗുണാത്മകമായി മുന്നോട്ട് പോകണമെന്നാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും പിൻപറ്റുക, നിങ്ങൾ പരസ്പരം കലഹിക്കരുത്, അപ്പോൾ നിങ്ങൾ ദുർബലമാകും, അപ്പോൾ നിങ്ങളുടെ കാറ്റുപോകും. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ അൻഫാലിൽ വിശ്വാസ സമൂഹത്തെ വിളിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തുന്ന കാര്യമാണിത്. നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുക, നിങ്ങൾ പരസ്പരം കലഹിക്കരുത്. അങ്ങനെ കലഹിച്ചാൽ വതഫ്ശലു നിങ്ങൾ ദുർബലരായി പോകും, വതദ്ഹബരീഹുക്കും നിങ്ങളുടെ കാറ്റ് പോകും, ഫസ്ബിറു നിങ്ങൾ ക്ഷമയുള്ളവരായി മാറുക, ഇന്നല്ലാഹ മഅസ്സാബിരീൻ അല്ലാഹു സുബ്ഹാനഹു വതആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഈ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് പരസ്പരമുള്ള വിദ്വേഷവും വൈരവും നമ്മുടെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞുകൊണ്ട് ഒരൈക്യത്തിൻ്റെ ഒരു ഏകീകരണത്തിൻ്റെ ഒരു മാനസികാവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം മുഴുവൻ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരം കൺകുളിർമയുള്ള കാഴ്ചകൾ ഇനിയും നമുക്ക് നൽകുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലീ വലകും വഅസ്തഅഫീഹി അന്നീ വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.